യൂട്യൂബ്. അപ്പം ഇന്ന് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് ഇന്നിപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ കിട്ടിയത്. നമുക്കിന്ന് എഞ്ചിനെ കുറിച്ച് റിവ്യൂ ചെയ്യാം. സോ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എൻ്റെ കയ്യിൽ തന്നെയുള്ള എഞ്ചിനാണ്. എഞ്ചിനല്ല, ബൈക്കാണ്. ഇറ്റ്സ് ക്ലാസിക് 500. അപ്പം നമുക്ക് ക്ലാസിക് 500ൻ്റെ എഞ്ചിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കാം. എനിക്ക് തോന്നുന്നു വളരെ അൺറേറ്റഡ് ആയിട്ടുള്ളൊരു എഞ്ചിനും വണ്ടിയുമാണ് ക്ലാസിക് 500. ആർക്കും ഇതിൻ്റെ യഥാർത്ഥ പർപ്പസ് അറിയത്തില്ല. ക്ലാസിക് 500 നോക്കുവാണെങ്കിൽ ഇതിൻ്റെ എഞ്ചിൻ 2008 ഡിസൈൻ ചെയ്ത് അവർ ഫസ്റ്റ് ഡിസൈൻ ചെയ്ത എഞ്ചിൻ 2008 UK മോട്ടോർ ഷോയിൽ കാണിച്ചു. 2009 ഈ എഞ്ചിൻ ഇന്ത്യയിൽ വരുന്നത്, മാനുഫാക്ചർ ചെയ്ത് തുടങ്ങിയത്. ഈ എഞ്ചിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് കംപ്ലീറ്റ്ലി ന്യൂ എഞ്ചിനാണ്. അതായത് എല്ലാ പാർട്സും മുമ്പുള്ള എഞ്ചിനേക്കാളും എഞ്ചിൻ്റെ ഒരു പാർട്സും ഇതിനകത്ത് വരുന്നില്ല, എല്ലാം ന്യൂ ഡിസൈൻഡാണ്. പിന്നെ ഇതിനകത്ത് ഫ്യൂൽ ഇഞ്ചക്ഷൻ വരുന്നുണ്ട്. നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല, ആദ്യം ഇവർ ഡിസൈൻ ചെയ്ത എഞ്ചിൻ ക്ലാസിക് 500ൻ്റെ എഞ്ചിനാണ്, 500cc ആണ്. അതിൻ്റെ ബോർ കുറച്ച എഞ്ചിനാണ് 350 ആയിട്ട് വരുന്നത്. ക്ലാസിക് 500 എഞ്ചിൻ ഇതാണ്. ക്ലാസിക് 500 എഞ്ചിനകത്ത് വന്ന ഫസ്റ്റ് മാറ്റം എന്ന് വെച്ചാൽ, ഇതിന് മുമ്പത്തെ മിക്നോയുടെ ലീൻ ബേൺ കാർബറേറ്റർ ആയിരുന്നു ഇതിന് മുമ്പുള്ള എല്ലാ റോയൽ എൻഫീൽഡ് ഏവിൽ വരെയുള്ള വണ്ടിക്ക്. അതെല്ലാം മാറ്റിയിട്ട് ഇവർ ഫ്യൂൽ ഇഞ്ചക്ഷൻ കൊണ്ടുവന്നു. ഫ്യൂൽ ഇഞ്ചക്ഷൻ കൊണ്ടുവന്നാണ് ഫസ്റ്റ് മാറ്റം വന്നത്. സെക്കൻഡ് വന്ന മാറ്റം ട്വിൻ സ്പാർക്ക് കൊണ്ടുവന്നു. ട്വിൻ സ്പാർക്ക് എന്ന് പറഞ്ഞാൽ 2 സ്പാർക്ക്, അതായത് ഒരെണ്ണം പ്രൈമറിയും സെക്കൻഡറിയാണ്. ഫസ്റ്റ് സ്പാർക്ക് എപ്പോഴും പ്രൈമറി സ്പാർക്കാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് എപ്പോഴും അതിനകത്താണ് പ്രൈമറി സ്പാർക്ക്. ഇതിനകത്ത് പ്രൈമറി സ്പാർക്ക് മാത്രം കൊടുത്താലും വണ്ടി ഓടും. ഇത് ഫോർ ബെറ്റർ കമ്പഷൻ 2. പിന്നെ തേർഡായിട്ട് പുതിയൊരു ക്രാങ്ക് കേസ് കൊണ്ടുവന്നു വെച്ചാൽ, നമ്മൾ കൂടുതലായിട്ട് വെയിറ്റ് ലോഡ് താങ്ങാനുള്ള കപ്പാസിറ്റി, നല്ല കട്ടിയുള്ള ക്രാങ്ക് കേസ്. അപ്പോൾ ക്രാങ്ക് കേസ് ലോസസ്, പവറിൻ്റെ ക്രാങ്ക് കേസ് വന്നിട്ട് പവർ ലോസിന് കുറഞ്ഞു. പിന്നെ ഏറ്റവും വലിയ വ്യത്യാസം, പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇനി മുമ്പത്തെ എഞ്ചിൻ, അതായത് നമ്മുടെ 80 വർഷം പഴക്കമുള്ള എഞ്ചിൻ ഇതും സെയിം ആണ്. ഒരു കാര്യത്തിൽ മാത്രം, അതായത് OHV എന്ന് പറയുന്ന സിലിണ്ടർ ഹെഡ് കോൺഫിഗറേഷനാണ് ഇത്. OHV എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഹെഡ് ഉണ്ടല്ലോ, ഹെഡ് ഈ ഭാഗത്ത് തന്നെയാണ് അതിൻ്റെ വാൽവ് ഇരിക്കുന്നത്. വാൽവ് ഹെഡിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് വാൽവ് ഊരിയെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഹെഡും വാൽവും കൂടെ യോജിപ്പിച്ച് വെച്ചേക്കാണ്. അതേപോലെ നമ്മുടെ വേറെയുള്ള വണ്ടിക്ക് SOHC OHC, മറ്റുള്ള വണ്ടികളെല്ലാം SOHC OHC ആണ്. അതൊക്കെ നമുക്ക് വാൽവ് മാത്രമായിട്ട് ഊരാൻ പറ്റും, വാൽവ് മാത്രമായിട്ട് മാറാൻ പറ്റും. പിന്നെ ഇതിനകത്ത് 2 ചെറിയൊരു കമ്പ് പോലത്തെ സംഭവം ഉണ്ട്, അതാണ് പുഷ് റോഡ്. ആ മെക്കാനിസത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തൊക്കെ പറഞ്ഞാലും പിന്നുള്ള നമ്മുടെ മുമ്പത്തെ എഞ്ചിനുമായിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ, ക്രാങ്ക് കേസ് ലോസസ് വല്ലാണ്ട് കുറഞ്ഞു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ യൂണിറ്റ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സും എഞ്ചിനും കൂടെ ഒറ്റ യൂണിറ്റായിട്ട് മാറി, അതായത് ഇൻറ്റഗ്രേറ്റഡ് യൂണിറ്റായിട്ട് മാറി. മറ്റേതെന്ന് വെച്ചാൽ ഗിയർ ബോക്സ് വേറെ, എഞ്ചിൻ വേറെ. അപ്പോൾ എഞ്ചിൻ ഓയിൽ ഒഴിക്കണം. പഴയ വണ്ടിയുള്ളവർക്കറിയാം, എഞ്ചിൻ ഓയിൽ വേറെയാണ്, ഗിയർ ബോക്സിനകത്ത് ഓയിൽ വേറെയാണ്. ഇന്നത്തെ എല്ലാം കൂടെ ഒറ്റ ഓയിൽ മതി, നമ്മുടെ സാധാ വണ്ടി പോലെ. അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഇന്ന് മുമ്പത്തെ വണ്ടിക്ക് 30 bhp കമ്പനി പറഞ്ഞാലും കറക്റ്റ് ക്രാങ്കിൽ നിന്ന് നേരെ നമ്മുടെ ടയറിലോട്ട് കിട്ടുന്ന പവർ എന്ന് പറഞ്ഞാൽ വെറും 30 bhp, അതായത് എഞ്ചിൻ 30 bhp പ്രൊഡ്യൂസ് ചെയ്താലും ടയർ കിട്ടുന്ന ഒരു 18 bhp കാണത്തുള്ളൂ. ബാക്കി മൊത്തം പവർ ലോസ് വരും. ക്രാങ്കിൻ്റെ അവിടെ നിന്ന് പവർ ലോസ് വരും. കാരണം 2 സെക്ഷനാണ്. അത് മാറ്റിയിട്ട് ഇവന്മാർ ഒറ്റ സെക്ഷൻ ആക്കിയുണ്ട്. ഇതിനകത്ത് വന്ന വ്യത്യാസം എന്ന് വെച്ചാൽ, 28 bhp, ഇപ്പോൾ 30 bhp ആണെങ്കിൽ നമുക്ക് 28 bhp എഞ്ചിൻ്റെ, അതായത് ക്രാങ്ക് കേസ് വീലിൽ കിട്ടും. അങ്ങനെ വ്യത്യാസം വന്നു. അതാണ് ഏറ്റവും വലിയ ചേഞ്ച്. പക്ഷേ അത് പറ്റൊരു പാളിച്ച എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ, ഇതിന് മുമ്പത്തെ എഞ്ചിൻ, ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചത് തണ്ടർബേർഡ് AVയിലാണ്. ആ വണ്ടിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ, നമുക്ക് എവിടെ വേണേലും വണ്ടി ഒട്ടും റിലയബിൾ അല്ല, അത് ഞാൻ പറയുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ, എന്നും എഞ്ചിനകത്ത് സൗണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഓരോരോ നോക്കിങ് ഇഷ്യൂ, അങ്ങനെ. പിന്നെ രണ്ടാമത് ഇലക്ട്രോണിക് കംപ്ലയിൻറ്റ്. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോയിട്ട് ചിലപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്ക് അതിൻ്റെ കോയിലൊക്കെ കത്തിപ്പോയിരുന്നു. കാരണം അത്ര പോർലി ഡിസൈൻഡ് ആയത് അതിൻ്റെ കോയിലും ഇലക്ട്രോണിക് സിസ്റ്റവും. കാരണം അത് ഫസ്റ്റ് ഇലക്ട്രോണിക് സിസ്റ്റമാണ്. ഇവർ TCS എന്ന് പറയുന്ന ഇലക്ട്രോണിക് സിസ്റ്റത്തിലോട്ട് മാറിയ ടൈമിലുള്ള വണ്ടിയായിരുന്നത്. അതുകൊണ്ട് അതിൻ്റെയൊക്കെ പ്രോബ്ലം കൊണ്ടാണ് ആ എഞ്ചിൻ പൊട്ടി. പക്ഷേ ആ എഞ്ചിൻ ഓടിക്കാൻ ഇതുപോലെ സുഖമുള്ളൊരു എഞ്ചിൻ വേറില്ല നേവിയിൽ. എവിടെ വേണേൽ നമുക്ക് പോകാം. വണ്ടി ഓടുവാണേ ഉണ്ടല്ലോ, സുഖമാണ്. നമ്മൾ ആലപ്പുഴയിൽ നിന്ന് ഞാൻ തിരുവനന്തപുരം വരെയൊക്കെ പോയിട്ട് എനിക്കൊരു ക്ഷീണവും വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ കേസ് അങ്ങനെയല്ല. ഇത് നമ്മൾ നല്ലോണം ഹാൻഡിൽ ബാറിൽ നല്ല ഡാമ്പേഴ്സ്, നല്ല വെയിറ്റൊക്കെ കൊടുത്തിട്ട് പോലും നമ്മൾ കുറേ ഓടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ചെറിയ തരിപ്പ് വരും. 350 നല്ലോണം വരും, ഇത് അത്രയും തരിക്കത്തില്ല. പിന്നെ രണ്ടാമത് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ വണ്ടിക്കകത്ത് അവന്മാർ ക്രാങ്ക് വെയിറ്റ് കുറച്ചു. ഇതിൻ്റെ മുമ്പത്തെ വണ്ടിക്കകത്ത് നല്ല ക്രാങ്ക് വെയിറ്റ് ഉണ്ട്. കാരണം ഓൾഡ് ഡിസൈനും AVനകത്ത് ക്രാങ്ക് വെയിറ്റ് ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് അതിനൊക്കെ മൈലേജ് കിട്ടിക്കൊണ്ടിരുന്നത്.